എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഗേസ് ഇന്ന് നമ്മൾ എമ്മയുടെ സൗണ്ട് ബാറിൻ്റെ സൗണ്ട് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളിത് നേരെ ഇന്ന് ബ്ലൂടൂത്താണ് കണക്ട് ചെയ്യുന്നത്. മറ്റേ ടി വി ഒന്നുമല്ല, ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള പോർട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇതിവിടെ ഇരിപ്പുണ്ടെന്ന് പോലും പറയില്ല, കാരണം എനിക്ക് സൗണ്ട് കൊണ്ടും സൗണ്ട് കൊണ്ടല്ല, കളർ കൊണ്ട് എല്ലാം ബ്ലാക്കാണ് ഇവിടെ മൊത്തം. അതുകൊണ്ട് ഇവിടെ ഒരു സ്പീക്കർ ഉണ്ടെന്ന് ആരും പറയുകയില്ല. അപ്പം ഞാൻ നേരെ ഇത് ബ്ലൂടൂത്താണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്കൊരു സോങ് പ്ലേ നോക്കാം. അപ്പം ഇതിൻ്റെ എത്രത്തോളം ഉണ്ട്, ഇതിൻ്റെ ബാസും എല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാം അതിൻ്റെ സൗണ്ട് കേട്ടല്ലോ, ഒരു രക്ഷയില്ല. ഫുൾ ബാസിലൊക്കെ ഇടുവാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. ഞാൻ ഇപ്പം NCSൻ്റെ സോങ്ങാണ് പ്ലേ ചെയ്തത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും. നിങ്ങൾക്കിത് നന്നായിട്ട് അറിയാൻ വേണ്ടി നിങ്ങൾ ഹെഡ്ഫോൺ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. നല്ലൊരു സാധനം, വാല്യൂ ഓഫ് മണിയും കൂടെയാണ് സാധനം. ഇപ്പം നല്ല ബാസ് എന്ന് വെച്ചാൽ നല്ല ബാസായിരിക്കും. ഒരു വീട് തന്നെ വിറപ്പിക്കുന്നത് ധാരാളമാണ്. ഇപ്പോൾ ഗേസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. സൈഡിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.